ഇത് നമ്മളെ സ്കൂളത്തെ ഓണക്കിറ്റാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഒന്നൊന്നര മുതലാണ് മക്കളെ. ഈ പണിയില്ലാതെയൊക്കെ നിൽക്കണവർക്കൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെ. എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് നോക്കട്ടോ. ഇതാ വറുത്ത റവ, 1 കിലോൻ്റെ പാക്കറ്റാണ് കേട്ടോ വറുത്ത റവ. പിന്നെ മാഷാ അല്ലാ ശബരിൻ്റെ വെളിച്ചെണ്ണ 1 ലിറ്റർ. ഈ പണിയില്ലാത്ത സമയത്തൊക്കെ നമ്മളെ പിണറായി സാറ് വലിയൊരു ഉപകാരം തന്നെ ചെയ്തിരിക്കണേ. മുത്താറി റാഗി പൗഡർ, അതായത് ചോളാണ്ടിപ്പൊടി, അതും 1 കിലോൻ്റെ പാക്കറ്റ് കേട്ടോ. ഉഴുന്ന് 500 മക്കളെ, ഇതൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. ചെറുപയർ 500. അടുത്തത് പരിപ്പ്. മാഷാ അല്ലാ, അതൊക്കെ വലിയൊരു കിട്ടൽ തന്നെയാണ് കേട്ടോ ഈ പണിയില്ലാത്ത സമയത്തൊക്കെ. ഇത് നമ്മളെ അജുവിന് കിട്ടിയതാട്ടോ. ഇവിടെ നമ്മളെ വീട്ടിൽ ഒക്കെ വലിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളില്ല. ഇതിലൊരു കടലമുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. 40 രൂപേൻ്റെ ഒരു കടലമുട്ടായി ഉണ്ടായിരുന്നു. അത് മക്കൾ പൊട്ടിച്ച് തിന്നൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ പിണറായി സാറിന് ബിഗ് സല്യൂട്ട് കൊടുക്കുക അല്ലേ. ഓക്കെ.